ഇത്ര പേരായിട്ടും കാണാതിരുന്നപ്പോ ഇനി വരില്ലേ എന്ന് വിചാരിച്ചിരിക്കുന്നു. വാഷിംഗ്ടണിൽ നിന്നും പ്ലെയിൻ പുറപ്പെടാൻ വൈകി. എന്നിട്ടെന്താ ഇന്നലെ ഫോൺ ചെയ്ത് പറയുന്നത്? അങ്കിളൊരു സർപ്രൈസ് ആവട്ടെ എന്നോട് പറഞ്ഞതാ. അട്ടെ, മോടെ എക്സാം കഴിഞ്ഞു. ഉണ്ണിത്താന്റെ മോൾ മിടുക്കിയാണ്. ഞാൻ മെട്രാസിൽ ചെല്ലുമ്പോഴൊക്കെ ഇവളുടെ പ്രിൻസിപ്പളിന് ഫോൺ ചെയ്യാറുണ്ട്. ഇവൾ കോളേജിലെ വലിയ സ്പോർട്സുകാരിയാണത്രേ. ഡിഗ്രി എടുത്താലും അങ്ങനെയൊന്നും ഉണ്ടെങ്കിലേ ഇക്കാലത്ത് അവിടെ രക്ഷയുള്ളൂ. ഏതായാലും ഈ വെക്കേഷന് മോളിങ്ങോട്ട് വന്ന് നന്നായി. വിശേഷിച്ചും ഇന്നത്തെ ദിവസം. ബാബുമോന്റെ 25-ാമത്തെ പിറന്നാളാണെന്ന് ഡാഡി പറഞ്ഞു. അതുകൊണ്ട് എന്ത് തിരക്കുകളുണ്ടെങ്കിലും അങ്ങനെ എത്തുന്ന 20 വർഷങ്ങൾ ആലോചിക്കാൻ പോലും കഴിയുന്നില്ല.
അഡ്വക്കേറ്റ് രവീന്ദ്രനെ വിളിച്ച് സാറ് വന്നതെന്ന് പറയട്ടെ. രവീന്ദ്രനോട് ഇങ്ങോട്ട് വരാൻ പറയൂ. അറിയിച്ചിരുന്നെങ്കിൽ ഞാൻ എയർപോർട്ടിൽ വന്നേനെ. സാരമില്ല, മെട്രോ സ്റ്റീൽ പ്ലാന്റിലെ റിപ്പോർട്ട് വന്നു. വന്നു, നല്ല ഇമ്പ്രൂവ്മെന്റ് ഉണ്ട്. എങ്കിലും സാർ ഇടയ്ക്ക് എവിടെ പോയി നോക്കിയില്ലെങ്കിൽ നോക്കാം. അങ്കിളിന് ക്ഷീണം തുടങ്ങിയിട്ട് 10-25 വർഷമായില്ലേ മോളെ. എങ്ങനെ കഴിഞ്ഞിരുന്ന കുടുംബമാണ്. ഭാര്യ മരിച്ചതിന് ശേഷം ബാബുവിന് വേണ്ടി മാത്രമാണ് അദ്ദേഹം ജീവിച്ചത്. എവിടെ പോകുമ്പോൾ അവനെ കൊണ്ടേ പോകും. അങ്ങനെ ഒരു യാത്രക്കിടയിലാണ് ഇന്ത്യയിൽ വെച്ച് അവനെ കാണാതായത്. അന്ന് ബാബുവിന് 5 വയസ്സുണ്ടായിരുന്നുള്ളൂ. ഏതോ ശത്രുക്കൾ തട്ടിയെടുത്താവണം. അവനെ തിരിച്ചിട്ടാവുന്ന അദ്ദേഹം കുറെ വർഷങ്ങൾ പോലീസിന്റെയും പട്ടാളത്തിന്റെയും പുറകെ അലഞ്ഞു. ഒരു കാര്യം ഉണ്ടായില്ല. സ്വത്തുക്കൾ കൈക്കലാക്കാൻ തന്നെ ആവണം. അല്ലാതെ ബാബുവിന് എവിടെയോ ജീവിച്ചിരിപ്പുണ്ടെന്ന് അദ്ദേഹത്തിന് ഉറപ്പുണ്ട്. എന്തെങ്കിലും സൂചനകൾ കിട്ടുന്നുണ്ടാവണം. എന്നെങ്കിലും അവൻ തിരിച്ചു വരും എന്നുള്ള വിശ്വാസത്തിലാണ് അദ്ദേഹം ഇന്നും ജീവിക്കുന്നത്.
മോളെ മോളെ അങ്ങോട്ട് ചെല്ലേ, അങ്കിൾ വിഷമിച്ചിരിക്കുന്നു കണ്ടില്ലേ. അങ്കിളിന് ദേഷ്യം വന്നാലോ? ചിലപ്പോ ഞാൻ എന്ത് ചോദിച്ചാലും അങ്കിൾ ഒന്നും അതൊന്നും സാരമില്ല. മോളെ അടുത്തിരിക്കുമ്പോഴാണ് അങ്കിൾ ഒന്ന് ചിരിച്ചു കാണാറില്ല, അന്നിട്ടല്ലേ. ആ പിന്നെ അങ്ങേരെന്തെങ്കിലും ആലോചിച്ചിരിക്കുകയാണെങ്കിൽ ശല്യപ്പെടുത്താൻ പോണ്ട, ഇങ്ങോട്ട് പോരെ. ആക്ഷൻ പാർക്കിൽ എവിടെയെങ്കിലും തിരിച്ചു വരുമ്പോഴേക്കും അങ്കിൾ ഫ്രഷ് ആയിരിക്കും.
സാറും രാജ്മോളും കൂടി നടക്കാൻ ഇറങ്ങില്ല. എന്നിട്ട് വന്നില്ലേ? ഇല്ല, ഒരുപാട് പേരായി പോയിട്ട്. ആഗ്രഹങ്ങൾ നിറവേറ്റാന്നല്ലാതെ മറ്റൊന്നും നമുക്കിന് ചെയ്യാനില്ല. ഒരാളെ പോലീസ് പിടിച്ച സ്ഥിതിക്ക് മറ്റുള്ളവരെ ഉടനെ പിടിക്കാൻ കഴിഞ്ഞേക്കും. ആരെ പിടിച്ചിരുന്ന കാര്യം പോയത് പോയില്ലേ? മരണം അദ്ദേഹം മുൻകൂട്ടി കണ്ടിരുന്നെന്നാ എനിക്ക് തോന്നുന്നത്. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോ അദ്ദേഹം തന്റെ മരണപത്രിക എന്നെ ഏൽപ്പിച്ചിരുന്നു. പെട്ടെന്ന് മരിച്ചു പോയാൽ എന്റെ ആഗ്രഹങ്ങൾ നിറവേറ്റാൻ നിങ്ങളൊക്കെ ഉള്ളൂന്ന് പറഞ്ഞു. അതെവിടെയുണ്ട്? ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. നോക്കാം. ഉണ്ണിയേറ്റന്റെ പേരിൽ എഴുതി വെച്ചിരിക്കുന്നത്. എന്റെ പേരിലോ? വായിക്കൂ. ഞാൻ എന്റെ സഹോദരനായിട്ടാണ് നിങ്ങളെ ഇതുവരെ കണ്ടിട്ടുള്ളത്. എന്റെ മരണശേഷമുള്ള എല്ലാ കാര്യങ്ങളും ഞാൻ നിങ്ങളെ ഏൽപ്പിച്ചുകൊള്ളുന്നു. 5 വയസ്സിൽ എനിക്ക് നഷ്ടപ്പെട്ട എന്റെ ബാബുമോനെ എവിടെയുണ്ടെങ്കിലും കണ്ടുപിടിച്ച് എന്റെ സ്വത്തുക്കൾ അവനെ ഏൽപ്പിക്കണം. അവനെ കണ്ടുകിട്ടിയാൽ ബാബുമോനാണ് എന്ന് പരിപൂർണമായി നിശ്ചയിക്കാൻ 3 അടയാളങ്ങളേ ഉള്ളൂ. 3 അവന്റെ സ്വഭാവത്തിലെ പ്രത്യേകതകളാണ്. 1, അവൻ എന്ത് ആഹാരം കഴിക്കുമ്പോഴും അതിനു മുമ്പ് പാൽ ആവശ്യപ്പെടും. 2, അവന് ഏറ്റവും ഇഷ്ടപ്പെട്ട നിറം മഞ്ഞയാണ്. 3, പെൺകുട്ടികളോട് അവന് വെറുപ്പാണ്. 3 സ്വഭാവം വെച്ച് ഒരാളെ കണ്ടുപിടിക്കുന്നത് എങ്ങനെയാ? ആദ്യം അദ്ദേഹം മരിച്ച വിവരം കാണിച്ച് ഇന്ത്യയിലുള്ള എല്ലാ പത്രങ്ങളിലും ഒരു പരസ്യം കൊടുക്കാം. കൂടെ അദ്ദേഹത്തിന്റെ ചെറുപ്പത്തിലുള്ള ഫോട്ടോയും ബാബുമോന്റെ ഒരു ഫോട്ടോയും കൊടുക്കാം. ഇന്ത്യയിൽ വെച്ചാണല്ലോ ബാബുമോനെ കാണാതായത്. ഭാഗ്യമുണ്ടെങ്കിൽ അവനെ തിരിച്ചു കിട്ടാൻ ഈ പരസ്യം ഉപയോഗിക്കും. അതുകൊള്ളാം. ഏതായാലും രവീന്ദ്ര അതിനുള്ള ഏർപ്പാടുകൾ ചെയ്തോളൂ. എങ്ങനെയെങ്കിലും സാറിന്റെ ഫോട്ടോ തിരിച്ചറിയാൻ കഴിഞ്ഞാൽ ആ നിമിഷം ബാബുമോൻ ഇവിടെ പറന്നെത്തും. Thank you.
എന്റെ ഡാഡി കഴിഞ്ഞാൽ എനിക്ക് ഓർമ്മയുള്ള അമ്മാവനെ മാത്രമല്ലേ, എന്റെ മമ്മിയെ ഞാൻ ഓർക്കുന്നേയില്ല. ഇതാണമ്മ, ഇത് ഡാഡിയുടെ പേഴ്സണൽ അഡ്വക്കേറ്റ് മിസ്റ്റർ രവീന്ദ്രൻ. ഹലോ, ഞാൻ ബാബു. ഡാഡിക്ക് എന്താണെങ്കിൽ സംഭവിച്ചത്? എല്ലാം പെട്ടെന്നായിരുന്നു മോനെ. അതിരിക്കട്ടെ, മൂന്ന് തവണ അറിഞ്ഞു. എന്റെ സ്കൂൾ ബാഗിൽ ഡാഡിയുടെ ഒരു പഴയ ഫോട്ടോ ഉണ്ടായിരുന്നു. പത്രത്തിൽ വന്നപ്പോൾ എന്റെ ഒരു സ്നേഹിതം കാണിച്ചെന്ന്. ഓഹോ, ഇത്രയും കാലം മിസ്റ്റർ ബാബു എവിടെയായിരുന്നു? ഞാൻ മദ്രാസിലായിരുന്നു. വൈകിട്ടാണെങ്കിലും ഈശ്വരൻ മോനെ ഞങ്ങളുടെ കയ്യിൽ കൊണ്ട് തന്നല്ലോ, അത് മതി. യാത്ര കഴിഞ്ഞ് വന്നല്ലേ, മോൻ മുറി പോയി വിശ്രമിക്ക്. ഇത് ഒറിജിനൽ ബാബു മോനാണെന്ന് ഉറപ്പിച്ചു കഴിഞ്ഞോ? ഏയ്, മരണപ്പെട്ടിട്ടുള്ള എല്ലാ ടെസ്റ്റുകളും പരീക്ഷകളും നമുക്ക് കൺഫേം ചെയ്യാം. എന്തൊക്കെയാണ് ഓർമ്മയുണ്ടല്ലോ? എന്ത് ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പും പാല് കുടിക്കും, ഇഷ്ടപ്പെട്ട നിറം മഞ്ഞ. പിന്നെ പെൺകുട്ടികളെ ഇഷ്ടമല്ല, ഓരോന്നായി നമുക്ക് പരീക്ഷിച്ച് നോക്കാം. ബാബുനെ, റൂമില് സൗകര്യമൊക്കെ ഉണ്ടല്ലോ? റൂമിന് കുഴപ്പമൊന്നുമില്ല, പക്ഷേ ഈ ബെഡ്ഷീറ്റിന്റെ കളറ് കർട്ടൻ, ഇവിടെ മഞ്ഞ വെച്ചിട്ടുണ്ടോ? അല്ല, ഇല്ലെങ്കിൽ വൈകിട്ട് വാങ്ങിച്ചാൽ മതി. ചെറുപ്പം മുതലേ എനിക്ക് മഞ്ഞ നിറത്തിലുള്ള വലിയ ഭ്രമമാണ്. അമ്മാവന മതി. പിന്നെ മോൻ എത്ര മഞ്ഞ വേണം ഞാൻ തരാം, അല്ലെങ്കിൽ തന്നെ നീ മോന്റെ കാര്യങ്ങളൊക്കെ നോക്കാന്നല്ലേ ഞങ്ങളുടെ ജോലി. വാ, വന്ന് ഭക്ഷണം എന്തെങ്കിലും കഴിക്കാം, ക്ഷീണക്കൊന്ന് മാറാം. അമ്മാവാ, ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പ് എനിക്കുള്ള പാൽ വേണം. ചെറുപ്പം മുതലുള്ള ശീലമാ ഭക്ഷണത്തിന് മുമ്പുള്ള പാല്. സോറി, അമ്മാവന അറിയില്ലേ? യാ, ആദ്യത്തെ രണ്ട് ടെസ്റ്റ് ഓക്കെ അല്ലേ? ഇനി പെൺകുട്ടികളെ ഇഷ്ടമല്ല എന്നൊരു ടെസ്റ്റ് കൂടെ പാസ്സായാൽ പിന്നെ സംശയിക്കാനൊന്നുമില്ല. കാലം കുറച്ചായതല്ലേ, പല സ്വഭാവങ്ങളൊക്കെ മാറിയിരിക്കും. രവിവർമ്മയുടെ മകന് സ്വഭാവം മാറാനോ? അത് ഒരിക്കലും ഉണ്ടാവില്ല. അത് എന്റെ ആരായാലും കൂടെ ഈ നിമിഷം പറഞ്ഞു വിടണം. ഐ ഡോണ്ട് ലൈക് ഗേൾസ്. അല്ല ബാബുവനെ, അമ്മാവന്റെ പഴയ സ്വഭാവമൊക്കെ മറന്നുപോയോ? മറന്നുപോയെന്നോ, കൊള്ളാം. ഈ തോളത്ത് കിടന്ന് എത്രകാലം വളർന്നതാ? അത് മിസ്റ്റർ ഉണ്ണിത്താന്റെ മകളാ. വെക്കേഷൻ ആയതുകൊണ്ട് ഇങ്ങോട്ട് പോന്നതാ, ഒരു മാസമേ കാണൂ. അപ്പൊ ഈ ഒരു മാസം ഞാൻ ഇവിടെ കണ്ണു കെട്ടി നടക്കണം നിങ്ങൾ പറയുന്നത്? അല്ല, താമസിച്ചോട്ടെ, പക്ഷെ എന്റെ ഒന്നും അമ്മ പറഞ്ഞു പറഞ്ഞേക്കണം. എന്തായി, ഇനി ഒന്നും നോക്കാനില്ല, ഇത് ബാബുവൻ തന്നെ. പക്ഷേ ഒരു പക്ഷേയും ഇല്ല, ഇനി നമുക്ക് നീട്ടിക്കൊണ്ട് പോണ്ട. നാളെ രാവിലെ തന്നെ രജിസ്ട്രേഷനുള്ള എല്ലാ കാര്യങ്ങളും നമുക്ക് ചെയ്യണം.
എനിക്ക് മനസ്സിലായി. ഉണ്ണിയമ്മാനല്ലേ? എന്നെ ഓർക്കുന്നുണ്ടോ? ഓർമ്മയുണ്ടോ? എന്റെ അമ്മ അങ്ങനെ ചോദിച്ചത്? എനിക്ക് അമ്മയെ കണ്ട ഓർമ്മയില്ല, പക്ഷെ അമ്മാവനെ മറക്കാൻ പറ്റുമോ? ഇതാരെ? ഇത് അഡ്വക്കേറ്റ് രവീന്ദ്രൻ. ഹലോ, ഐ എം ബാബു. ഹലോ. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ഡാഡിയെ കണ്ടുമുട്ടായിരിക്കില്ല എന്ന് വിചാരിച്ചാണ്. ഇനിയിപ്പോ അതിനെപ്പറ്റി ആലോചിച്ചിട്ട് എന്താ കാര്യം? നടന്നു നടന്നില്ലേ? അതിരിക്കട്ടെ, ബാബു ഇത്രയും കാലം എവിടെയായിരുന്നു? കേരളത്തിലായിരുന്നു, ട്രിവാൻഡ്രത്ത്. എങ്ങനെ അവിടെ എത്തി എന്നെനിക്ക് ഓർമ്മയില്ല. ഡാഡി മോന് വേണ്ടി ആയിരുന്നു ഇത്രയും കാലം ജീവിച്ചത്. മരണപത്രം വരെ എഴുതി വെച്ചിരുന്നു. അതിൽ മോനെ എങ്ങനെയെങ്കിലും കണ്ടുപിടിച്ച് സ്വത്തുക്കളെല്ലാം ഏൽപ്പിക്കണമെന്നാണ് എഴുതി വെച്ചിരിക്കുന്നത്. പരസ്യം കണ്ടപ്പോൾ ഡാഡിയാണെന്ന് ബാബുവിന് എങ്ങനെ മനസ്സിലായി? ഡാഡിയുടെ ഫോട്ടോയുടെ കൂടെ എന്റെ ചെറുപ്പത്തിലെ ഒരു ഫോട്ടോ ഉണ്ടായിരുന്നില്ലേ, മെസ്റ്ററി വെച്ചെടുത്ത ആ ഫോട്ടോയുടെ കോപ്പി എന്റെ കയ്യിലുണ്ടായിരുന്നു. അതില്ലായിരുന്നെങ്കിൽ എനിക്കൊരിക്കലും മനസ്സിലാകില്ലായിരുന്നു. അത് ശരി. ഇതാരെ? അത് ഞങ്ങളുടെ ഒരു ഫ്രണ്ട്. ഏതായാലും ബാബു യാത്ര കഴിഞ്ഞു വന്നല്ലേ, പോയി കുളിച്ചൊന്ന് ഫ്രഷ് ആവും. ഏതാ എന്റെ മുറി? നേരെ കൂടി ചെന്നാ മതി, രണ്ടാമത്തെ മുറി അല്ലേ? അതെ. ഉമ്മ കാറിൽ എന്റെ സാധനങ്ങളൊക്കെ ഉണ്ട്, അത് അങ്ങോട്ട് എത്തിച്ചേക്കാം. നിങ്ങൾ ഈ കണ്ണിക്കണ്ട അഭയാർത്ഥികളെ വിളക്കിട്ട് താമസിപ്പിക്കാൻ ഉദ്ദേശം? അതിപ്പോ എന്താ പറയാ, ആരും അറിയാതെ. ഓഹോ, അപ്പൊ രവിവർമ്മക്ക് വേറെ മകളുണ്ടോ? രവിവർമ്മ സാറിന് ഒരു മകളുള്ളൂ. പിന്നെ ഞാൻ ആരാ? അത് ആരാണെന്ന് ഒരു പിടുത്തവും കിട്ടുന്നില്ല. ഒറിജിനൽ ആരാണെന്ന് കണ്ടുപിടിക്കാൻ ഇവിടെ എന്തൊക്കെ ടെസ്റ്റ് ഒക്കെ ഉണ്ടല്ലോ, അവൻ നടത്തുന്നില്ലേ? കൊള്ളാം, നടത്തുന്നില്ലേന്ന്. ഒരെണ്ണത്തിൽ അവൻ തെറ്റിയാൽ അപ്പൊ പിടിച്ച് പുറത്താക്കും. മാറ്റി വെച്ചിട്ടില്ലേ? ബാബുനെ ആ കോഴി ഒന്ന് കഴിച്ചു നോക്കി. നല്ല മണം. ഇത് പാല്. ഉച്ച സമയത്ത് ആരെങ്കിലും പാല് കുടിക്കോ? ഞാൻ ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പ് പാല് കഴിക്കും. അതെന്റെ കൊച്ചിനുള്ള ഒരു ശീല അല്ലേ അമ്മ? ഇനിയും ടെസ്റ്റുകൾ ഉണ്ടല്ലോ, പരിഭ്രമിക്കായിരിക്കും. എനിക്ക് പരിഭ്രമൊന്നുമില്ല, എന്നായാലും എന്റെ കളി കളിച്ചിട്ടാവും. പക്ഷെ അടുത്ത ടെസ്റ്റ് ഒന്ന് നടത്തണം. ഗുഡ്, നല്ല ഫുഡ്. മിസ്റ്റർ ബാബുവിന് കുടിക്കാനൊന്നും കൊടുത്തില്ലേ? ഇതാ കൊണ്ടുവരുന്നു. എനിക്കിപ്പോ വേണ്ട. സാരമില്ല, കുടിക്കുക, കൂൾ ഡ്രിങ്ക്സ് അല്ലേ. മിസ്റ്റർ രവി എടുക്കൂ. ഐ ആം സോറി. യെല്ലോ ഈസ് മൈ കളർ. മഞ്ഞ എന്റെ കളറാണ്. ചെറുപ്പം മുതലേ എനിക്ക് മഞ്ഞ വളരെ ഇഷ്ടമാണ് അല്ലേ മാ? പിന്നെ ഈ തോത്തിരുത്തില്ലേ മോനെ ഞാൻ മാറ്റിയത്. ഇനിയിപ്പോ എന്താ ചെയ്യ? അതാണ് ഞാനും ആലോചിക്കുന്നത്. ഇനിയിപ്പോ ഒരു ടെസ്റ്റ് കൊടുക്കും. ലില്ലിപ്പൂ പോലെ എൻ്റെ ഉള്ളം ഇതാ.
പെൺകുട്ടിയുടെ ശബ്ദം കേട്ടല്ലോ. ഏ, വെറും ശബ്ദമല്ല, പാട്ടായിരിക്കും. അത് ആരായാലും ശരി, മേലാലി കോമ്പൗണ്ടിൽ കയറിപ്പോയെന്ന് പറയണം. കുളിക്കാൻ കണ്ട സ്ഥലം ചുപ്പേ. അത് വേറെ ആരുമല്ല, എന്റെ മോളാ രാജി. എന്റെ മോളോട് പറഞ്ഞേക്ക് എനിക്കേനും ഇഷ്ടമല്ലെന്നും മേലാലി ഇവിടെ വന്നുപോയിരുന്നു. അവള് താമസിക്കുന്ന ഇവിടെയാ. എന്തോ, ഈ വീട്ടിൽ ഒരു പെൺകുട്ടി താമസിക്കുന്നില്ല? നോ നോ നോ, ഐ ഡോണ്ട് ലൈക്ക് ഇറ്റ്. അവൾ വെക്കേഷൻ ആയിപ്പോ വന്നതാ. എന്ത് വെക്കേഷൻ ആയാലും കൊള്ളാം, മോളെ വേറെ എവിടെയെങ്കിലും താമസിപ്പിച്ചാണോ? എനിക്ക് വേണ്ടി ഒന്ന് എക്സ്ക്യൂസ് ചെയ്യണം. വെക്കേഷൻ കഴിഞ്ഞാൽ ഉടനെ തിരിച്ചു വിട്ടേക്കാം. അമ്മ അവന്റെ മോളായത് കൊണ്ട്. ഞാൻ രവിവർമ്മയുടെ മകൻ ബാബു. രവിവർമ്മയുടെ മകൻ ബാബു ഞാനാണ്. ഓഹോ, ബ്ലാക്ക് മീഡിയ നമ്മളായിരിക്കും. എന്താ ഭീഷണിപ്പെടുത്തുകയാണോ? നീ ആരാണെന്ന് എനിക്കറിയാം. നീ എന്തിനവിടെ വന്നിരിക്കുന്നു എന്ന് എനിക്കറിയാം. എന്റെ വീട്ടിൽ വരാൻ എനിക്ക് 10 ലക്ഷം വേണം. ഞാനിവിടെ ഉള്ളിടത്തോളം കാലം നിന്റെ 1 ലക്ഷവും നടക്കില്ല. എന്നോട് മത്സരിക്കാനായിരിക്കും ഭാവം അല്ലേ? എന്നോട് മത്സരിക്കുന്നത് നിനക്ക് നല്ലതല്ല. ഞാനാണോ നീയാണോ പ്രത്യാഗം പോകുന്നതെന്ന് നമുക്ക് നോക്കാം. നോക്കാം. സംഗതിയാകെ കുഴപ്പമായില്ല രവീന്ദ്ര. ഇവരിൽ ആരാണ് ബാബു എന്ന് എങ്ങനെ അറിയാം?
നമുക്കൊരു കാര്യം ചെയ്യാം, പോലീസിൽ വിവരറിയിക്കാം. അവരോട് പാസ്പോർട്ട് ചെക്ക് ചെയ്യാൻ പോലീസ് വന്നിട്ടുണ്ടെന്ന് പറയും. ഹലോ, ഹലോ, പ്ലീസ് കം. ഓക്കെ, sorry for the trouble. Oh, that's all right. Okay, thank you. Bye. Bye. Oh, my God.
നീയാണല്ലേ രവിവർമ്മയുടെ മകൻ. നിന്റെ മുഖം മൂടി ഇന്നത്തോടെ ഞാൻ മാറ്റും. നിന്നോട് ഞാൻ പറഞ്ഞിട്ടില്ലേ ഒറ്റയ്ക്ക് പുറത്തു പോരെന്ന്? ഇതെന്താ മദുരാശിയോ കോയമ്പത്തൂരോ തൃശ്ശൂരോ വടക്കാഞ്ചേരി വല്ലതും ആണോ? പോത്ത് പോലെ വളർന്നല്ലോ, എന്താണൊക്കെ പഠിക്കുക? ഇപ്പൊ ശരിക്കും മനസ്സിലായോ അവൻ ആരാണെന്ന്? രാജാളെ കണ്ടില്ലേ? ഇല്ല, ഞാൻ പേടിച്ച് മോടി പോന്നു. അല്ല, ആരായിരുന്നു? എനിക്ക് മുൻപ് ഞാനാണെന്ന് പറഞ്ഞ ഒരുത്തന്നെ ഇവിടെ താമസിക്കുന്നില്ലേ അവൻ? അയാൾ ഉടനെ പുറത്തു പോയിട്ടില്ല. ആര് പറഞ്ഞു? ഞാൻ കണ്ടല്ലേ. സംശയം ഉണ്ടെങ്കിൽ ഞാൻ കാണിച്ചുതരാം, അകത്തോട്ട് വാ. എന്നാ ഒന്ന് കാണിച്ചുതരൂ. Thank you.
ആരാ മനസ്സിലായില്ലോ? സൈലൻസ് പ്ലീസ്. ഓ മൈ ഗോഡ്. എനിക്ക് സഹിക്കാൻ കഴിയുന്നില്ല മാവ. സാരമില്ല മോനെ, എല്ലാ വിധിയാണെന്ന് കരുതിയാ മതി. ഡാഡി മരിക്കാൻ നേരത്ത് അടുത്ത് ആരൊക്കെ ഉണ്ടായിരുന്നു? ആരും ഉണ്ടായിരുന്നില്ല. ഇനി ബാബു മോനെ പേര് നെറ്റിയിൽ എഴുതി ഒട്ടിച്ചുകൊണ്ട് നടക്കണോ? ഒന്ന് പോണേ മിസ്റ്റർ. ഇയാൾ ആരാ അമ്മ? അത് നിങ്ങളുടെ അച്ഛന്റെ പേരെന്താ? എനിക്കെന്റെ ദേഷ്യം വരും കേട്ടോ. ഉള്ള കാര്യം ഞാൻ പറഞ്ഞേക്കാം. അമ്മ ഒന്ന് ഇഷ്ടമല്ലേ പറഞ്ഞാൽ ഇന്ന് തന്നെ കേരളത്തിലോട്ട് പോവാം. എനിക്ക് നിങ്ങളുടെ സ്വത്തും തോപ്പൊന്നും വേണ്ട. എന്റെ പേരെന്താണ്? എന്റെ അച്ഛൻ രവിവർമ്മയുടെ അച്ഛന്റെ പേരെന്താണ്? ഇതെന്റെ പോലീസ് സ്റ്റേഷനാ? എന്റെ തറവാട്ട് പേര് ചോദിക്കേ, ഞാൻ പറയാം. അല്ലെങ്കിൽ എന്റെ മുത്തച്ഛന്റെ പേര് ചോദിക്കേ, ഞാൻ പറയാം. ആവശ്യമില്ലാത്ത ചോദ്യങ്ങൾ ചോദിക്കുന്ന കേട്ടോ. അതിരിക്കട്ടെ, മൂന്ന് ദൂരം എവിടെയായിരുന്നു? അതോ യാ, ദാറ്റ്സ് എ ലോങ് സ്റ്റോറി. വളരെ നീണ്ട കഥയാണ്, അത് പിന്നെ പറഞ്ഞ് മനസ്സിലാക്കി തരാം. എനിക്ക് പുള്ളിക്കാരനെ മനസ്സിലായല്ലോ. ഓ സോറി, ഇതാണ് അഡ്വക്കേറ്റ് രവീന്ദ്രൻ, ഡാഡിയുടെ പേഴ്സണൽ അഡ്വക്കേറ്റ്. കേട്ടിട്ടുണ്ട്. കേട്ടിട്ടുണ്ടോ? പിന്നെ എങ്ങനെ? എനിക്ക് നല്ല ഓർമ്മയില്ല. അതിരിക്കട്ടെ, അമ്മാവിന് സുഖമാണോ? യാ അമ്മാവാ, പണ്ട് നമ്മൾ വാഷിംഗ്ടണിൽ വെച്ച് കാഷ്നെറ്റ് കളിച്ചത് ഓർമ്മയില്ലേ? എന്ന് ഒന്ന് ശരിക്കും ഓർത്തു നോക്കിയേ. ഇങ്ങനെ മറന്നാലോ? കേട്ടോ മിസ്റ്റർ രവി, ഈ അമ്മാവ് വലിയ തമാശക്കാരനാ. എന്നെ ഒരിക്കലും നയാഗ്ര വാട്ടർഫാളിൽ പിടിച്ച് തള്ളിയിടാൻ പോയി. എപ്പോ ഒന്നും അറിഞ്ഞൂടാത്ത മാതിരി ഇരിക്കുന്നുണ്ടില്ലേ കള്ളൻ. അമ്മാവയുടെ മുറിയൊന്നും ഒഴിവില്ല, എനിക്കൊന്ന് കുളിക്കണം. ഇല്ലേ കൊള്ളാം, ബാബുവല്ലാത്ത മുറിയോ? നേരെ മുകളിലോട്ട് കയറിക്കോ. ഓക്കെ, മൂന്നാമത്തെ മുറി. ആ പിന്നെ ഒന്നിൽ രണ്ടിൽ കേറല്ലേ? യെസ്. അതെ, ഇതിന്റെ പൊരുൾ എനിക്ക് മനസ്സിലാകുന്നില്ല. ഈ പേരും പറഞ്ഞു എത്ര പേര് ഇവിടെ വരും? ഞങ്ങൾക്ക് ഇപ്പൊ എന്ത് ചെയ്യാൻ സാധിക്കും? ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എന്റെ മുറിക്കാരോ എന്റെ സ്വഭാവം മാറും. എന്റെ മുറിക്കാരോ എന്റെ സ്വഭാവം മാറും. നിങ്ങൾ ചുമ്മാ കിടന്ന ചൂടാവല്ലേ, അവന്റെ വരവ് കണ്ടറിഞ്ഞൂടെ അവൻ പേടങ്ങ്. അവൻ കുളിച്ചുകൊണ്ട് വരട്ടെ, ആദ്യത്തെ ടെസ്റ്റിൽ തന്നെ അവൻ പുറത്തിയാടും. ബാബുവന്റെ കുളി ഇത്രവേം കഴിഞ്ഞോ? ഇല്ല, ഒന്ന് മേല് കഴുകി. വല്ലാത്ത വിശപ്പ്. മിസ്റ്റർ ബാബു തെറ്റിദ്ധരിക്കരുത്, ഇവിടെ ഒരു ടെസ്റ്റ് നടത്തുന്ന പതിവുണ്ട്. ഒരു മിനിറ്റ്, എനിക്ക് വല്ലാതെ വിശക്കുന്നു. നല്ല ഒന്നാന്തരം പശുപാല. അവൻ എന്തോ പറഞ്ഞേ, ടെസ്റ്റോ തുടങ്ങിക്കോളൂ. എന്റെ പൊന്നമ്മാവാ,
ഞാൻ ഭക്ഷണത്തിന് മുമ്പ് പാലേ കഴിക്കൂ, മഞ്ഞ കളറാണ് എനിക്കിഷ്ടം, ഇതൊക്കെ അമ്മാവിന് നേരത്തെ അറിയാവുന്നല്ലേ. പിന്നെ എന്തിനായി വേലത്തരങ്ങളൊക്കെ, പോയി ഭക്ഷണം വളം വയ്ക്കൂ. അമ്മാവാ. എന്താ ബാബു പോലെ ഗ്യാബ് മോൻ ഗ്യാബ് മോൻ ചുമ്മാ പറഞ്ഞുകൊണ്ട് കാര്യമില്ല, അതിന് ശേഷമുള്ള പ്രൊസീഡിങ്സ് ഒന്നും കാണുന്നില്ലല്ലോ. അത് വേറെ രണ്ടു പേര് കൂടി ആ പേരിൽ വന്നുകൊണ്ട് ആരാണെന്നറിയാതെ. അമ്മാവന് ഞാൻ ആരാണെന്ന് മനസ്സിലായല്ലോ. പിന്നെന്തിന് മറ്റുള്ളവരെ കുറിച്ച് ചിന്തിക്കുന്നു. ഡാഡിയുടെ ആ മുഖത്തിന്റെ ഒരു ഒരു സൗന്ദര്യവും ഐശ്വര്യവും ചൈതന്യവും എനിക്കല്ലാതെ മറ്റ് രണ്ട് പെണ്ണുകൾക്കും ഉണ്ടോ? അതൊക്കെ കൂടി ആലോചിച്ചിട്ടാ എനിക്ക് ഈ വിഷമം. ഇങ്ങനെ ആലോചിച്ച് വിഷമിച്ചോണ്ടിരുന്നാലേ ഇനിയും ഓരോ വിഷമങ്ങൾ ഇങ്ങോട്ട് കയറി വരും. അവരൊക്കെ ഇവിടെ താമസിപ്പിക്കാൻ ആ ഭാവമെങ്കിലും എന്റെ മട്ട് മാറും. ഡാഡിയുടെ പഴയ സെക്രട്ടറി ആണല്ലോ, എന്നെ കുഞ്ഞുനാളിൽ എടുത്തോണ്ട് നടന്നിട്ടുണ്ടല്ലോ എന്നൊന്നും ഞാൻ ഓർക്കത്തില്ല. ആദ്യം ഞാൻ പുറത്താക്കുന്ന നീയായിരിക്കും. അയ്യാ തേച്ചത് പാണ്ടായി എന്ന് പറഞ്ഞ പോലെയായി ഇപ്പോഴത്തെ സ്ഥിതി. ബാബുവിനെ കണ്ടുപിടിക്കാൻ സാർ നടത്തിയ നാടകം മനഃപൂർവ്വമാണെങ്കിലും ഭംഗിയായി, പക്ഷേ കൂടുതൽ കുഴപ്പത്തിലാ കാര്യങ്ങൾ എന്ന് വിട്ടിരിക്കുന്നു. എന്ത് കുഴപ്പം? അഞ്ചു വയസ്സിൽ കാണാതായ ബാബുവോൻ ഇതിലേതാണെന്ന് സാറിന് പോലും തിരിച്ചറിയാൻ പറ്റാത്ത അവസ്ഥയിലായില്ലേ? ഞാൻ എഴുതി വെച്ചിരുന്ന ടെസ്റ്റുകളെല്ലാം നിങ്ങൾ പരീക്ഷിച്ചു നോക്കിയോ? കൊള്ളാം, അതിലേതെങ്കിലും തെറ്റിക്കിട്ടാനായിരുന്നു ഞങ്ങളുടെ ശ്രമം. ഏതായാലും ഇതിലൊരാൾ ബാബുമോനാണെന്നുള്ള കാര്യം തീർച്ച. അതാരാണെന്ന് എത്രയും വേഗം കണ്ടുപിടിച്ചേ പറ്റൂ. അതിനുള്ള മാർഗം സാറ് തന്നെ പറയണം. സാറ് മരിച്ചുപോയി എന്ന് തോൽപ്പിച്ചാലേ ബാബുവിന് മോചനം ഉണ്ടാവൂ എന്ന് കരുതിയാണല്ലോ ഇങ്ങനൊരു ബുദ്ധി ഉപയോഗിച്ചത്. അതുപോലെ അവൻ ആരാണെന്ന് കണ്ടുപിടിക്കാനും ധൃതി പിടിക്കേണ്ട, നമുക്ക് ശ്രമിക്കാം. ഉണ്ണിത്താൻ പോയി കിടന്നു ഉറങ്ങും. യാ ഗുഡ് നൈറ്റ്. Thank you.
Good evening. Good evening. Where is Babu? He's sleeping. Oh, good. മോനെ, ഇതാ മോനെ, ദാ ഇങ്ങോട്ട് നോക്ക്. ദാ മോനെ ഫോൺ ചെയ്യണം. ോട്ട് പിന്നെ അവൻ ഡാഡിയുടെ മോനല്ലേ. പന്ത്രണ്ടേകാലായി. ഞാൻ എടുത്തു തരാം. ഇവിടുത്തെ ഒരു രീലാണെങ്കിൽ അത് ഏത് മരത്തിലെ എത്രാമത്തിലെ എന്ന് പറയും. പിന്നെ അല്ലേ നിന്റെ പതിൽ പറഞ്ഞു. ചായ കുടിക്കും. ഞാൻ You home. Isn't it home? Well, she's just taking a bath. I see. Would you please wait for a few minutes? Sure, thank you very much. It's all right.
just assume that it's intelligent. Let us know that we're looking for it. രവിയേട്ടൻ പത്ത് മണിക്ക് വിളിക്കാന്ന് പറഞ്ഞ് പോയതാ കേരള സമാജത്തിന്റെ വാർഷികത്തിന് പോവാൻ. ഇതുവരെ വിളിച്ചില്ല. രവി സിന്ധുവിനെ കൂട്ടി ഐലൻഡിലോട്ട് ചെല്ലാൻ പറഞ്ഞു. എങ്കിൽ ഒരു മിനിറ്റ് ഞാനൊന്ന് ഡ്രസ് ചെയ്തിട്ട് വരാം. രാജ്യത്തിനൊന്നും കഴിക്കണം. Almost there. Should I take her into the jetty? Go ahead. Be careful, there's a step over here. Ah, that's better. Is Sindhu ready? She has already left. When? With whom? With Mr. Watanayo. എന്തിനാ മോൻ ചായ കൊണ്ടുവന്നത്? സെർവൻസ് ആരുമില്ലേ? അവരാരും എഴുന്നേറ്റിട്ടില്ല. ഇതൊക്കെ ബുദ്ധിമുട്ടുള്ള കാര്യമല്ലേ? ഡാഡിക്ക് വേണ്ടിയല്ലേ. എന്ത് ബുദ്ധിമുട്ട്? ഡാഡി എഴുന്നേറ്റ് പിടിക്കാൻ നോക്കൂ, സമയം ഒരുപാടായി. ഞാൻ അയച്ചു തരാം. എന്താ മോനെ? ഡാഡി പേസ്റ്റും ബ്രഷും ഇതൊക്കെ ഞാൻ എടുത്തോളാമായിരുന്നല്ലോ. എന്താ ഡാഡി, ഡാഡിക്ക് വേണ്ടിയില്ലേ? എന്ത് ബുദ്ധിമുട്ട്? ഞാൻ തേച്ചാ. വേണ്ട വേണ്ട, ഞാൻ തേച്ചോളാം. ഡാഡി ഒരു മിനിറ്റ്, ഞാനിതൊന്ന് കഴുകിക്കോട്ടെ. ആ ഇനി ഡാഡി കുളിച്ചോളൂ. ഇതിനൊക്കെ ഇവിടെ ആളുണ്ടായിരുന്നല്ലോ മോനെ. എന്താ കാര്യം, വെറുതെ ചാപ്പാടടിച്ച് കിടക്കുക എന്നുള്ളതല്ലാതെ ഇതുപോലൊരു കാര്യം മറ്റാർക്കെങ്കിലും തോന്നിയിട്ടുണ്ടോ?
രക്തബന്ധത്തിന്റെ വില ഇത്തരം സന്ദർഭങ്ങളിലാണ് ഡാഡി മനസ്സിലാക്കേണ്ടത്. സമയം കളയാൻ ഡാഡി കുളിച്ചോളൂ. കുളികളിൽ ഒരുമിച്ചിട്ട് ഒരുപാട് പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്യാനുണ്ട്. സ്വീറ്റ് ബാത്ത്. ശരി ഓക്കെ. എന്താ ഉണ്ണിത്താനെ? ഒന്നും പറയൂടാ എന്റെ പൊന്നു സാർ. വീട്ടിനകത്ത് വെച്ച് സാറിനോട് ഒരു കാര്യവും പറയാൻ പറ്റാത്ത പരിതസ്ഥിതിയാണ് വന്നു ചേർന്നിരിക്കുന്നത്. എന്താ എങ്ങനെയാ കഴുകന്മാരെ പോലല്ലേ രണ്ടു മൂന്ന് അവിടെ ചടന്നുകൊണ്ടിരിക്കുന്നത്? തിരിയാനും വയ്യ, മറയാനും വയ്യ. ഞാൻ ആകെപ്പാട് കൺഫ്യൂഷനിൽ. എന്താ സാർ, എന്ത് ചെയ്യണമെന്ന് ഒരു പിടിയും കിട്ടുന്നില്ല. ഇത് തന്നെയാണ് ഞാനും കുറെ നാളായിട്ട് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഏതായാലും അതിൽ രണ്ടു പേര് എന്തോ ഒരു ഉദ്ദേശം വെച്ചുകൊണ്ടാണ് വന്നിട്ടുള്ളതെന്ന് ഉറപ്പ്. ഞാനിപ്പോ ഓടിക്കാച്ച് വന്നതിന്റെ കാര്യം സാറിനറിയോ? എന്തിനാ? ഇന്നലെ രാത്രി ഉറങ്ങാൻ കിടന്നപ്പോഴാണ് എനിക്കൊരു കാര്യം ഓർമ്മ വന്നത്. സാറിന് ഓർമ്മയുണ്ടോ ഏതോ ഒരു ന്യൂ ഇയറിന് ബാബുമോൻ കട്ലീന്ന് വീണ് മുതുകിൽ സ്റ്റിച്ചിട്ടത്? അതെ. ബാബുമോൻ എത്ര വലുതായാലും ആ പാട് പോവില്ല. അഞ്ചെട്ട് സ്റ്റിച്ചുണ്ടായിരുന്നില്ലേ സാർ? ശരിയാണ്. ആ അപ്പൊ സാറ് വിഷമിക്കണ്ട, കാര്യം ഞാൻ ഏറ്റു. നാളെ നേരം വെളുക്കുന്നതിന് മുമ്പ് യഥാർത്ഥ ബാബുമോന് ഞാൻ പിടിച്ച് കൈത്തരാം. കുറച്ച് ദിവസമായിട്ട് ഈ കാര്യം മാത്രമേ ഉള്ളൂ സാർ എനിക്ക്. ഡാഡി ഡാഡി നടക്കാനാകുക? ഇവിടൊക്കെ എന്ത് മാറ്റം? കുട്ടിക്കാലത്ത് ഞാനും ഡാഡിയും ഇവിടെ വരാറുണ്ടായിരുന്നില്ലേ? എന്തോ ചില ഓർമ്മകൾ. പിന്നെ ഡാഡി, ആ പിന്നെ ഒരു കാര്യം പറയാനുണ്ട്. ഈ ഡാഡി മമ്മി എന്നൊക്കെ ആരെയും കയറി വിളിക്കാൻ വലിയ കുഴപ്പമൊന്നുമില്ല. പക്ഷെ ഇവിടുത്തെ കാര്യത്തില് അങ്ങനെ അങ്ങോട്ട് കയറി വിളിക്കാറായിട്ടില്ല. ചില കാര്യങ്ങളൊക്കെ തീരുമാനിക്കാനുണ്ട്. വന്നാട്ടെ വന്നാട്ടെ. നിങ്ങളെ മൂന്നുപേരെയും ഒരുമിച്ച് വിളിപ്പിച്ച എന്തിനാണെന്ന് ഉണ്ണിത്താൻ പറഞ്ഞു. എന്താ മോ പറയട്ടെ? പറഞ്ഞില്ല, പറയാൻ പോകുന്നു. നിങ്ങൾ ആരാണ് ബാബുവോൻ എന്ന് തിരിച്ചറിയാനുള്ള ഏറ്റവും വലിയ പരീക്ഷണമാണിത്. ബാബുവോൻ പണ്ട് കട്ടിൽ നിന്ന് വീണ് മുതുകത്തൊരു മുറിവുണ്ടായി, കുറെ സ്റ്റിച്ചുകൾ ഉണ്ടായിരുന്നു. ആ പാട് ഒരിക്കലും മാഞ്ഞു പോവില്ല എന്ന് ഡോക്ടർ അന്നേ പറഞ്ഞതാ. ഇപ്പൊ അന്ന് പരിശോധിക്കാൻ പോവാ. എന്താ വിരോധമുണ്ടോ? ഇത് കഴിഞ്ഞിട്ട് എന്നേക്കുമായിട്ട് ബാത്റൂമിൽ എവിടെ വന്ന് പോയിക്കോ. ആ കുഞ്ഞു പോയിട്ട് വന്നേ. ആ ഷട്ടർ പൊക്കി, ഷട്ടർ പൊക്കി. പരിശോധനയൊക്കെ കഴിഞ്ഞോ? പിന്നെ ഞാൻ എന്തിനാ ഇതുകൊണ്ട് നടക്കുന്നത്? ഭംഗിക്ക എന്നെ വിശ്വസിക്കൂ. അമ്മാവ ഇനി ഇങ്ങേര് ഒറിജിനലാണോ? Let's go.
sometimes. Hello, how do you do? എന്താ ഒറ്റക്കിരുന്ന് ആലോചിക്കുന്നത്? എനിക്കിവിടെ ഒരു സ്ഥലം അറിയില്ല ഡാഡി. ഒറ്റയ്ക്ക് പുറത്തു പോകാനും എനിക്ക് ബുദ്ധിമുട്ടാ. മോൻ ഇവിടുത്തെ സ്ഥലങ്ങളൊന്നും കണ്ടിട്ടില്ലേ? ആര് കാണിച്ചതാണ്? ഡാഡിക്ക് വിരോധം ഇല്ലെങ്കിൽ നമുക്കൊന്ന് പുറത്തു പോവാം. വല്ല ബീച്ചിലോ ഹൗസ് റൈഡിങ്ങിന് പറ്റോ? ഓ യെസ്, ഐ ആം കംപ്ലീറ്റ്ലി ഫ്രീ ടുഡേ. മറ്റുള്ളവരൊക്കെ എവിടെ? അവരൊന്നും പുറത്തു പോയിരിക്കുക. എങ്കിൽ വാ, നമുക്ക് പോയിട്ട് വരാം. താങ്ക് യു ഡാഡി. മോനി നാടിനെ കുറിച്ച് അറിയാത്തത് കൊണ്ടാണ്. ഇതെല്ലാം സാധാരണ സംഭവങ്ങളാണ് ഇവിടെ.
കൊലപാതകങ്ങളോ കൊള്ളയടിയോ അപകടങ്ങളോ എന്തെങ്കിലുമൊക്കെ ദിവസവും കേൾക്കാം. ഏതായാലും നിങ്ങൾ ഉണ്ടായിരുന്ന കൊണ്ട് അപകടമൊന്നും സംഭവിച്ചില്ല. ഡാഡി, ഇതങ്ങനെ നിസാരമായി തള്ളിക്കളയരുത്. ഇല്ല മോനെ, പണക്കാരായ ആളുകളെ വേട്ടയാടുന്നത് ഇവിടുത്തെ ചില ആളുകൾക്ക് ഒരു വിനോദമാണ്. ആ, അതൊക്കെ അങ്ങനെ കിടക്കും. വാ, പോകാം. വേദന കുറവുണ്ടോ മോനെ? കുറവുണ്ട് ഡാഡി. സുഖമായിട്ട് ഉറങ്ങിക്കോ. ഗുഡ് നൈറ്റ്. ഗുഡ് നൈറ്റ്. മോന് കൈക്ക് നല്ല വേദന ഉണ്ടെന്നാണ് തോന്നുന്നത്. ഒന്ന് ശ്രദ്ധിക്കണേ. വാസ്തവത്തിൽ അവനില്ലായിരുന്നെങ്കിൽ പലതും സംഭവിച്ചു. ആരായിരിക്കും സാറിനെ ഷൂട്ട് ചെയ്തത്? അതിവിടെ പതിവുള്ള കാര്യമല്ലേ. ആ, നാളെ സിന്ധുവിന്റെ ബർത്ത്ഡേ ആണ്. രാവിലെ വിളിക്കില്ല, അമ്പലത്തിൽ പോണം. ഉമിത്താൻ, ഞാൻ അമ്പലത്തിൽ ചെല്ലുമ്പോൾ ബാബു മോൻ അവിടെ ഉണ്ടായിരുന്നു. ഇതാ പ്രസാദം. ഇനി എന്തിനാ സാറെ പരീക്ഷിക്കുന്നത്? അവന്മാരെ രണ്ടുപേരും പോലീസിനെ ഏൽപ്പിച്ചാൽ പോരെ. രണ്ടെണ്ണം സുഖമായിട്ട് കൂർക്കം വലിച്ച് കിടന്ന് ഉറങ്ങാ സ്വന്തം വീട് പോരെ. ഞാൻ നോക്കട്ടെ അവരൊന്ന് എഴുന്നേൽപ്പിക്കാൻ പറ്റുമെന്ന്. ഉണ്ണിയമ്മാവാ, ഉണ്ണിയമ്മാവാ, ഡാഡി ഇവിടെ പോയി. എന്തിനാണാവോ? ഇന്ന് മമ്മിയുടെ ബർത്ത്ഡേ അല്ലേ. ഡാഡി ഇവൻ അമ്പലത്തിൽ പോവാന്ന് വിചാരിച്ച് ബെഡ്റൂമിൽ ചെന്ന് നോക്കിയപ്പോ ഡാഡി ഇവിടില്ല. ഡാഡി ഇവിടെ പോയി. ഡാഡി അമ്പലത്തിൽ പോയി വന്നു. ഓ മൈ ഗോഡ്, മൈ ഡാഡി നല്ല പണിയായി കാണിച്ചത്. എന്നെ കൂട്ടാതെ അമ്പലത്തിൽ പോയല്ലേ. കുഞ്ഞുനാളിന് മമ്മിയുടെ ബർത്ത്ഡേക്ക് എന്നെയും കൂട്ടിയല്ലേ ഡാഡി അമ്പലത്തിൽ പോയിട്ടുള്ളൂ. ഞാൻ ഇന്ന് നേരത്തെ പോയി വന്നു. ഡാഡി ഇവിടെ മിണ്ടില്ല. ഇന്ന് വൈകുന്നേരമെങ്കിലും നമുക്ക് ഒരുമിച്ച് അമ്പലത്തിൽ പോകണം. എന്റെ ബർത്ത്ഡേക്ക് ഡാഡി വരണമെന്നില്ല. ഇന്ന് മമ്മിയുടെ ബർത്ത്ഡേയാ. അമ്പലത്തിൽ പോയിരുന്നു. അതെ, മമ്മിയെ എനിക്ക് ഓർമ്മയില്ലെങ്കിലും മമ്മിയുടെ ബർത്ത്ഡേ ഞാൻ മറക്കാറില്ല. എവിടെയാണെങ്കിലും എല്ലാ വർഷവും ഈ ദിവസം ഞാൻ മമ്മിക്ക് വേണ്ടി പ്രാർത്ഥിക്കാറുണ്ട്. എനിക്കൊരു ചെറിയ ബുദ്ധി തോന്നുന്നു. എന്താണത്? പഴയൊരു സ്ഥിരം ടെക്നിക്ക് നമുക്കൊന്ന് ഉപയോഗിച്ച് നോക്കിയാലോ. ടെക്നിക്കോ? എന്ത് ടെക്നിക്ക്? Thank you.
നിന്നിൽ വന്നു പൂക്കും മൃദുസ്നേഹം വസന്തമാ നിന്നിൽ വന്നു പൂക്കും മൃദുസ്നേഹം വസന്തമായി വിടരും നീ എന്റെ ആകാശമായി നിറയും നീ എന്നിൽ പാലാഴിയായി കരളിൻ കരളാണ് നീ ഉയിരിൻ ഉയിരാണു നീ ജന്മങ്ങളെന്റെ കണ്ണുന്നിൽ വർണ്ണങ്ങൾ വാരിത്തൂകുന്നു തുടരുകയാണ് നീ എന്നെ ജീവിതം ജീവിതം പ്രാണമുകുളമായി ജന്മങ്ങളെന്റെ കണ്ണുന്നിൽ വർണ്ണങ്ങൾ വാരിപ്പോകുന്നു നിന്നിൽ പൊഴിയും മൊഴിമുത്തോ മകരന്തമായി ഉണരുന്നു കണ്ണിനാനന്ദമായി ഉറങ്ങുന്നു സൗമ്യ സായുജ്യമായി കരളിൻ കരളാണു നീ ഉയിരിൻ ഉയിരാണു നീ ജന്മങ്ങളെന്റെ കൺമുന്നിൽ വർണ്ണങ്ങൾ വാരിപ്പൂക്കുന്നു തുടരുകയാണു നീ എന്നെ ജീവിതം പ്രാണമുകുളമാവിധം പ്രാണമുകുളമാ ജന്മങ്ങളെന്റെ കൺമുന്നിൽ വർണ്ണങ്ങൾ വാരിപ്പൂക്കുന്നു എനിക്ക് ചില കാര്യങ്ങൾ അറിയാനുണ്ട്. എന്ത് കാര്യം? ഞാൻ പറയുന്ന കേട്ടാ മതി. എന്റെ പേര് വിനോദ്. ഞാൻ ഒരു CBI ഓഫീസറാണ്. എനിക്ക് മുൻപ് നിങ്ങളുടെ മകനായി അഭിനയിച്ചിവിടെ വന്നത് ബാബുമോനല്ല, ഇന്റർനാഷണൽ സ്മഗ്ലിംഗ് റാക്കറ്റിന്റെ തലവന്മാരിൽ ഒരാളായ ശങ്കർലാലിന്റെ മകനാണ് രാജേഷ്. ശങ്കർലാൽ കഴിഞ്ഞ 20 വർഷമായി ഇന്ത്യയിലായിരുന്നു. കഴിഞ്ഞ വർഷമാണ് ഇന്ത്യൻ പോലീസിനെ കബളിപ്പിച്ചുകൊണ്ട് അയാൾ അമേരിക്കയിലേക്ക് കടന്നത്. ഉടൻ രാജേഷും പുറപ്പെടും എന്ന് ഞങ്ങൾക്കറിയാമായിരുന്നു. ഞങ്ങളെ കബളിപ്പിച്ചു എന്നാണ് അവന്റെ ധാരണ. പക്ഷെ അവനെ ഇങ്ങോട്ട് പോരാൻ ഞങ്ങൾ അനുവദിക്കാനുണ്ടായത്. ഈ വീട്ടിലെ മുഴുവൻ വിവരങ്ങളും എന്നെ അറിയിച്ചിരുന്നത് രാജയാണ്. നാട്ടിൽ വെച്ച് ഞങ്ങൾ പരിചയക്കാരായിരുന്നു. ഇത് മിസ്റ്റർ റഹീം, ചിക്കാഗോയിൽ ജോലിയുള്ള എൻ്റെ ഒരു സുഹൃത്താണ്. അങ്ങയുടെ മകൻ ശങ്കർലാലിന്റെ കസ്റ്റഡിയിലുണ്ട്. രാജേഷിനെ ഫോണോ ചെയ്താൽ ബാബു നമുക്ക് കണ്ടുപിടിക്കാം. താങ്ക് യു വെരി മച്ച് മിസ്റ്റർ വിനോദ്. എങ്ങനെയെങ്കിലും എൻ്റെ മകനെ തിരിച്ചു കിട്ടിയാൽ മതി. നിങ്ങൾ ഒന്നുകൊണ്ടും ഭയപ്പെടേണ്ട. അവൻ ഇവിടെ നിന്ന് പുറത്ത് പോകാതെ നോക്കിയാൽ മതി. ഗുഡ് നൈറ്റ്. ഗുഡ് നൈറ്റ്.
മോളെ. അവൻ എങ്ങോട്ട് പോകുന്നു എന്ന് നമുക്ക് മനസ്സിലാവില്ല. ഡോണ്ട് ബി ഇൻ എ ഹറി, കം ഓൺ, നമുക്ക് അവനെ ഫോളോ ചെയ്യാം. Chicago next week, okay? Bye. Sure. Hey, look forward to it. Daddy, ഞാൻ ആരാണെന്നും ഡാഡി ഇവിടെ ഉണ്ടെന്ന് അവർ അറിഞ്ഞു കഴിഞ്ഞു. ഏറ്റവും വേഗത്തിൽ ബാബുവിനെ കൊണ്ട് രക്ഷപ്പെട്ടില്ലെങ്കിൽ ആകെ കുഴപ്പമാണ്. നീ ഒരു കാര്യം ചെയ്യ്, ബാബുവിനെ ഇങ്ങോട്ട് കൊണ്ടുവാ, നമുക്ക് വഴി ഉണ്ടാക്കാം. Thank you.
Thank you very much, Mr. Vinod. നിങ്ങൾ എനിക്കൊരു പുതിയ ജീവിതം തന്നു. ഇറ്റ്സ് മൈ ഡ്യൂട്ടി സർ. ബാബു, ഇനി ഡാഡി പേടിക്കരുത്. നഷ്ടപ്പെട്ട ദിവസങ്ങൾ കൂടുതൽ സന്തോഷത്തോടെ നിങ്ങൾക്ക് തിരിച്ചെടുക്കാൻ കഴിയും. ഓഫ് കോഴ്സ്, ഐ വിൽ നോട്ട് ഫോർഗെറ്റ്. താങ്ക് യു വെരി മച്ച് മിസ് രാജി. താങ്ക്സ് ഫോർ ഓൾ ദാറ്റ് യു ഹാവ് ഡൺ ഫോർ മീ. ഞാൻ അവിടെ ചെന്നിട്ട് മിസ്റ്റർ രവീന്ദ്രനോട് വേണ്ടതുമായി ചില സഹായങ്ങൾ കൂടി എനിക്ക് ചെയ്തു തരാൻ ഷുവർ. എന്താ സംശയമൊക്കെ മാറിയോ? യാ